എന്തിനും ഏതിനും പ്രതികരിക്കുന്ന പെൺപുലികളുടെ നാടാണ് കേരളം. പെൺപുലികളുടെ ശബ്ദം കേരളം കാതോർത്തിട്ടുണ്ട്. മുമ്പ് പി കെ കുഞ്ഞാലിക്കുട്ടി ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസിൽ വീണപ്പോൾ മുന്നിട്ടിറങ്ങിയ പെൺപുലി പണ്ടത്തെ നക്സലൈറ്റും അന്വേഷ്യ പ്രസിഡന്റുമായ കെ അജിതയായിരുന്നു. കെ അജിത കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നടത്തിയ സമര പരമ്പരകൾ, പ്രക്ഷോഭങ്ങൾ ചരിത്രത്തിൽ ഇടം പിടിച്ചു. പിന്നീട് സോളാർ സരിത വന്നപ്പോൾ പെൺപുലികൾ സടകുടഞ്ഞെണീറ്റു. അപ്പോൾ മുന്നിട്ട് നിന്നത് ദീപ നിശാന്ത് അടക്കമുള്ള നവമാധ്യമ പോരാളികളായിരുന്നു. ഉമ്മൻചാണ്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പെൺപുലികൾ നിറഞ്ഞാടി. കേരളം പെൺപുലികളുടെ ഗർവ് കണ്ട് നടുങ്ങിപ്പോയി. ഇപ്പോൾ സ്വപ്ന കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയൻ സർക്കാർ ആടി ഉലഞ്ഞു നിൽക്കുമ്പോൾ പെൺപുലികളുടെ മൗനം ചർച്ചാ വിഷയമാവുകയാണ്. മന്ത്രി കെ ടി ജലീൽ സ്വപ്ന ബാന്ധവത്തിൽ കുടുങ്ങി രാജിക്ക് ഒരുങ്ങുമ്പോൾ പെൺപുലികളുടെ മൗനം ചർച്ചാ വിഷയമാവുകയാണ്. ഇവരുടെ നാവ് എവിടെ പോയി? കേരളം ചോദിക്കുന്നു. രഹന ഫാത്തിമ സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ട് അറസ്റ്റിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ, രഹന ഫാത്തിമയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് മടിക്കുമ്പോൾ ഈ പെൺപുലികളുടെ നാവ് എവിടെ പോയി? ജനങ്ങൾ ചോദിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് കെ അജിത നടത്തിയത്. അജിതയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസം വരെ നടന്നു. കുഞ്ഞാലിക്കുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് അജിത നടത്തിയ പ്രസ്താവനകൾ പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ ഗുണമായത് കെ ടി ജലീലിനാണ്. മലപ്പുറത്തെ കുഞ്ഞാപ്പ കുറ്റിപ്പുറത്തെ കുഞ്ഞാപ്പ കെ ടി ജലീലിനോട് പരാജയപ്പെട്ടു. കുഞ്ഞാലിക്കുട്ടിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പരാജയം. ആ ഇലക്ഷൻ പരാജയത്തിൽ നിന്ന് പിന്നീട് ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു വിനയിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയാണ് കണ്ടത്. അന്ന് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വാളോങ്ങിയ, അന്ന് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച അജിത അടക്കമുള്ള പെൺപുലികൾ ഇപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് ആടി ഉലഞ്ഞു നിൽക്കുമ്പോൾ, പിണറായി സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അർത്ഥഗർഭമായ മൗനം അവലംബിക്കുകയാണ്. ഒരൊറ്റ പെൺപുലികളും പ്രതിഷേധിക്കാൻ എത്തിയിട്ടില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്തിനും ഏതിനും അഭിപ്രായം പറയുന്ന ദീദി ദാമോദരനും ശാരദക്കുട്ടിയും ബാലാ പാർവതിയുമൊക്കെ മൗനത്തിലാണ്. ഈ മൗനത്തിലൂടെ തങ്ങൾ കള്ള നാണയങ്ങളാണെന്ന് അവർ വിളിച്ചു പറയുന്നു ജനങ്ങളോട്. ജനങ്ങളോട് അവർ പറയുന്നു, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ല. സ്വപ്ന സുരേഷ് നടത്തിയത് സരിത നടത്തിയതുപോലെയുള്ള കുറ്റമല്ല. കുഞ്ഞാലിക്കുട്ടി നടത്തിയതുപോലെയുള്ള കുഞ്ഞാലിക്കുട്ടിയിൽ ആരോപിക്കപ്പെട്ട കുറ്റമല്ല, രാജ്യദ്രോഹ കുറ്റമാണ്. സ്വർണ്ണ കള്ളക്കടത്താണ്, ലഹരിക്കടത്താണ്, ആയുധക്കടത്താണ്, ഇങ്ങനെയുള്ള നിരവധി ആരോപണങ്ങളാണ് സ്വപ്നയ്ക്ക് നേരെ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, സ്വപ്നയ്ക്കുള്ള ഉന്നത ബന്ധങ്ങൾ സരിതയ്ക്കും അപ്പുറമാണ്. സരിതയുടെ ബന്ധങ്ങൾ ഗണേശ് കുമാറിലും അബ്ദുള്ളക്കുട്ടിയിലും ഒതുങ്ങി നിന്നുവെങ്കിൽ സ്വപ്നയുടെ ബന്ധങ്ങൾ അതല്ല. ഭരണത്തിലിരിക്കുന്ന, ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ശിവശങ്കറുമായി വരെ സ്വപ്നയ്ക്ക് അടുത്ത ബന്ധമാണ്. CPM മന്ത്രിമാരുമായി ബന്ധമാണ്, CPM നേതാക്കളുമായി ബന്ധമാണ്. സ്വപ്നയുടെ ലൈംഗിക അരാജകത്വത്തിൻ്റെ കെണിയിലാണ് ഇടതു സർക്കാർ. ഈ സാഹചര്യത്തിൽ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന, എന്തിനും ഏതിനും വെളിച്ചപ്പാട് തുള്ളുന്ന പെൺപുലികൾ, കേരളത്തിലെ പെൺപുലികൾ മൗനത്തിലായിരിക്കുന്നു. അവർ ഇടതുപക്ഷ അനുഭാവികളായി മെയിൻ സ്ട്രീമിൽ വന്നതാണ്. ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ശ്രദ്ധയാകർഷിച്ചവരാണ്, ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് കയ്യടികൾ വാങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാർ ആടി ഉലയുമ്പോൾ അവർക്ക് മാളത്തിൽ ഒളിച്ചേ പറ്റൂ. കാരണം അവർ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവരാണ്, ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിനിധിയായി പ്രശസ്തി നേടിയവരാണ്. അതുകൊണ്ടാണ് അവർ മാളത്തിൽ ഒളിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിൽ ഒരൊറ്റ ഫെമിനിസ്റ്റും ഒരു വാദഗതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. ഒരൊറ്റ സന്നദ്ധ സംഘടനയും, അന്വേഷ്യ അടക്കമുള്ള ഒരൊറ്റ സന്നദ്ധ സംഘടനയും പ്രസ്താവന ഇറക്കിയിട്ടില്ല. അജിത അർത്ഥഗർഭമായ മൗനത്തിലാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പടപ്പുറപ്പാടിന് ഇറങ്ങിയ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പടയൊരുക്കം നടത്തിയ അജിത ജലീലിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് കാരുണ്യം കാണിക്കുന്നു? എന്തുകൊണ്ട് അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നു? അജിതയ്ക്ക് നാവിറങ്ങിപ്പോയോ? ജനം ചോദിക്കുകയാണ്. പെൺപുലികൾ എവിടെ പോയി? ജനം ചോദിക്കുകയാണ്. ഇവരുടെയൊക്കെ നാവ് എവിടെ പോയി? ജനം ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇവർ നിൽക്കുമ്പോൾ ഇവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതിയാക്കപ്പെടുകയാണ്, പ്രതികളാക്കപ്പെടുകയാണ്.